അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ആത്മാന്വേഷണത്തിൻ്റെ റമദാൻ എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി ബാലവേദി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഇഖ്ര ഖിറാഅത്ത് ടാലന്റ് ഷോ ഏറെ കാത്തിരുന്ന ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിലെ 10,000-ത്തോളം മദ്രസകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, കഴിവ് തെളിയിച്ച് റേഞ്ച് ജില്ലാതലങ്ങളിൽ നിന്നും കടഞ്ഞെടുത്ത മിടുക്കരായ 14 വിദ്യാർത്ഥികളാണ് ഇവിടെ അണിനിരന്നിരിക്കുന്നത്. 25 സംവത്സരങ്ങളുടെ കർമ്മവീഥിയിൽ പ്രോജ്വലിച്ചു നിന്ന സമസ്ത കേരള വിദ്യാർത്ഥി പടയണി സമസ്ത കേരള സുന്നി ബാലവേദിയുടെ ചരിത്രത്തിൽ പ്രൗഢമായ ഒരു പുതുചരിത്രം കൂടി രചിച്ചുകൊണ്ട് ഇതാ ഇഖ്ര ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെ ഈ വേദിയുടെ ഔപചാരികമായി ആരംഭം കുറിച്ചുകൊണ്ട് ബഹുവന്യനായ നമ്മുടെ എല്ലാവരുടെയും നേതാവ് ബഹാഉദ്ദീൻ മുഹമ്മദ് നദീർ ഉസ്താദ് ദുആ കൊണ്ട് ധന്യമാക്കുന്നു. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين صراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله بسم الله الرحمن الرحيم قل هو الله احد الله الصمد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى اله واصحابه سيدنا محمد. اللهم اوصل ثواب ما قرأناه هدية الى حضرة روح نبينا محمد صلى الله عليه وسلم والى حضرات الانبياء والاولياء والشهداء والصديقين والصالحين وإلى حضرات مؤسسي سمست كيرل جمعية العلماء وأمثاليها وناصريها يا رب العالمين. اللهم وإلى حضرات آبائنا وأمهاتنا وسائر أقاربنا وأساتذتنا ومشايخنا وأمواتنا وأموات المسلمين. اللهم اجعل ما قرأناه فداء وفكاكا لنا ولهم من النار والماء بيننا وبينهم في جنات النعيم. اللهم يسر عسيرنا وسخر أمورنا وقضي حاجاتنا وبلغ أعمالنا وأحسن مقاصدنا واشفنا واشف مرضانا وبارك لنا في جميع امورنا وفي مجلسنا هذا خاصة يا رب العالمين. اللهم وفقنا لخدمة دينك الاسلام واجعلنا مع الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم انا نسألك علما نافعا وعملا مقبولا ورزقا حلالا طيبا وعمورا في طاعتك طويلا. ربنا اتنا في الدنيا حسنة وفي الاخرة حسنة وقنا عذاب النار. اللهم ارحمنا وارحم آباءنا وأمهاتنا وارحم من يرحمنا وارحم المسلمين بأنواع رحمتك يا أرحم الراحمين صلى الله عليه وسلم آله وصحبه. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا وكنتم أزواجا ثلاثة فأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون.
أولئك المقربون في جنات النعيم ثلة من الأولين وقليل من الآخرين على سرر موضونة متكئين عليها متقابلين يطوف عليهم ولدان مخلدون بأكواب وأباريق وكأس من معين لا يصدعون عنها ولا ينزفون وفاكهة مما يتخيرون ولحم طير مما يشتهون وحور عين كأمثال اللؤلؤ المكنون جزاء بما كانوا يعملون لا يسمعون فيها لغوا ولا تأثيما إلا قيلا سلاما سلاما وأصحاب اليمين ما أصحاب اليمين في سدر مخضود وطلح منضود وظل ممدود وماء مسكوب وفاكهة كثيرة لا مقطوعة ولا ممنوعة وفرش مرفوعة إنا أنشأناهن إنشاء فجعلناهن أبكارا عربا عربا أترابا لأصحاب اليمين ثلة من الأولين وثلة من الآخرين وأصحاب الشمال ما أصحاب الشمال في سموم وحميم وظل من يحموم لا بارد ولا كريم إنهم كانوا قبل ذلك مترفين وكانوا يصرون على الحنث العظيم وكانوا يقولون أئذا متنا وكنا ترابا أئذا متنا وكنا ترابا وعظاما أئنا لمبعوثون أو آباؤنا الأولون قل إن الأولين والآخرين لمجموعون إلى ميقات يوم معلوم ثم إنكم أيها الضالون المكذبون لآكلون من شجر من زقوم فمالئون منها البطون فشاربون عليه من الحميم فشاربون شرب الحيم هذا نزلهم يوم الدين
نحن خلقناكم فلولا تصدقون أفرأيتم ما تمنون أأنتم تخلقونه أم نحن الخالقون نحن قدرنا بينكم الموت وما نحن بمسبوقين على أن نبدل أمثالكم وننشئكم فيما لا تعلمون ولقد علمتم النشأة الأولى فلولا تذكرون أفرأيتم ما تحرثون أأنتم تزرعونه أم نحن الزارعون لو نشاء لجعلناه حطاما فظلتم تفكهون إنا لمغرمون بل نحن محرومون أفرأيتم الماء الذي تشربون أأنتم أنزلتموه من المزن أم نحن المنزلون لو نشاء جعلناه أجاجا فلولا تشكرون أفرأيتم النار التي تورون أأنتم أنشأتم شجرتها أم نحن المنشئون نحن جعلناها تذكرة ومتاعا للمقضين فسبح باسم ربك العظيم فلا أقسم بمواقع النجوم وإنه لقسم لو تعلمون عظيم إنه لقرآن كريم في كتاب مكنون لا يمسه إلا المطهرون تنزيل من رب العالمين أفبهذا الحديث أنتم مدهنون وتجعلون رزقكم أنكم تكذبون فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون فلولا إن كنتم غير مدينين ترجعونها إن كنتم صادقين فأما إن كان من المقربين فروح وريحان وجنة نعيم وأما إن كان من أصحاب اليمين فسلام لك من أصحاب اليمين وأما إن كان من المكذبين الضالين فنزل من حميم وتصلية جحيم إن هذا لهو الحق اليقين فسبح باسم ربك العظيم صدق الله العظيم السلام عليكم ഈ വേദിയിൽ ഖിറാഅത്ത് കൊണ്ട് ധന്യമാക്കുന്നതിന്
പാണക്കാട് സെയ്ദ് സിദ്ദിഖ് അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا تجعل مع الله إلها آخر فتقعد مذموما مخذولا. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا. إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. ربكم أعلم بما نفوسكم إن تكونوا صالحين فإنه كان للأوابين غفورا. وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا. صدق الله العلي العظيم. السلام عليكم ورحمة الله. സമസ്ത കേരള സുന്നി ബാലവേദി സംസ്ഥാന കമ്മിറ്റി ആത്മാന്വേഷണത്തിന്റെ റമദാൻ എന്ന പ്രമേയവുമായി സംഘടിപ്പിക്കപ്പെട്ട ഇഖ്ര ഖുർആൻ ടാലന്റ് ഷോയിന്റെ ഗ്രാൻഡ് ഫിനാലയിലാണ് നമ്മളേവരും സംബന്ധിച്ചിരിക്കുന്നത്. കേരളത്തിലെ 10,000-ത്തോളം മദ്രസകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകളിൽ നിന്നും റേഞ്ചുകളിൽ നിന്നും ജില്ലകളിൽ നിന്നും കഴിതെളിച്ച പ്രതിഭാധരന്മാരായ 14 വിദ്യാർത്ഥികളാണ് ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഇവിടെ നടന്ന വാശിയേറിയ മത്സരത്തിൽ ഖിറാഅത്തിന്റെ മാധുര്യം നാമേവരും അനുഭവിച്ചറിഞ്ഞതാണ്. ഇനി സമാപന സമ്മേളനത്തിന്റെ അവസരമാണ്. ഈ വേദിയെ സ്വാഗതം കൊണ്ട് ധന്യമാക്കുന്നതിന് സുന്നി ബാലവേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇഖ്ര ഖുർആൻ ടാലന്റ് ഷോയിന്റെ കോർഡിനേറ്ററുമായ സെയ്ദ് സദഖത്തുള്ള അരിമ്പ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മാഇൻ. അമ്മാ ബഅദ്. ഏറ്റവും
ആദരവ് നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സെയ്ദന്മാരെ, സുന്നി ബാലവേദിയുടെ സംസ്ഥാന ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന സ്നേഹനിന്ദികളായിട്ടുള്ള സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്ത കേരള സുന്നി ബാലവേദിയുടെ റമദാൻ ക്യാമ്പയിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഒട്ടാകെ സംഘടിപ്പിച്ച ഖുർആൻ ടാലൻറ്റ് ഷോയുടെ സമാപന സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സുന്നി ബാലവേദി റമദാനിൽ വളരെ കൃത്യമായി സംസ്ഥാനത്ത് യൂണിറ്റ് തലങ്ങളിൽ സർക്കിൾ പ്രകാരം നമ്മുടെ ഈ കോവിഡിൻ്റെ സാഹചര്യത്തിലും പരിപാടി വളരെ കൃത്യമായി സംഘടിപ്പിക്കുകയും യൂണിറ്റ് തലങ്ങളിലും റേഞ്ച് തലങ്ങളിലും ജില്ലാ തലങ്ങളിലും റമദാനോടുകൂടെ ഈ പരിപാടിയുടെ സമാപനം കുറിക്കുകയും, എന്നാൽ പ്രത്യേക സാഹചര്യം കാരണം നമുക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ ഈ സംസ്ഥാനതല മത്സരം ഗ്രാൻഡ് ഫിനാലെ സംഘടിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു സാഹചര്യം, സംസ്ഥാന കമ്മിറ്റിയുടെ കാലാവധി കഴിയാനായി കുറച്ച് സമയം കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചൊരു പ്രൊജക്റ്റ് ആയതിനാൽ അതിൻ്റെ സമാപന സംഗമം സംഘടിപ്പിക്കണം എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഉസ്താവുമാരെ നമുക്ക് അനുമതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്താണ് ഇത്തരമൊരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. ഈ പരിപാടി റേഞ്ച് സംസ്ഥാന ജില്ലാ മത്സരങ്ങൾ കഴിഞ്ഞ് സംസ്ഥാന തലത്തിലാണ് ഈ പരിപാടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 7 ജില്ലകളിൽ നിന്നാണ് കൃത്യമായി ഇതിൻ്റെ പരിപാടി സംഘടിപ്പിക്കുകയും ആ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 14 പ്രതിനിധികളാണ് ഇവിടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ സാഹചര്യത്തിലും ഈ പരിപാടിയുമായി നമ്മളുടെ കൂടെ നിന്ന ഈ പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ട ഈ ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾക്കും ആ ജില്ലയിലെ ജമിയത്തുൽ ഉലമാഇലെ ഉസ്താദുമാർക്കും കൃത്യമായി നന്ദിയും കൃതജ്ഞതയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഈ വൈകിയ വേളയിൽ എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം ഈ സംഗമത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ പരിപാടിയിൽ ആദ്യമായി ഈ പരിപാടിയിൽ ഖിറാഅത്ത് അവതരിപ്പിച്ച സെയ്ദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ, സുന്നി ബാലവേദിയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട സെയ്ദ് സിദ്ദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ പരിപാടിയുടെ അധ്യക്ഷൻ സുന്നി ബാലവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ സെയ്ദ് ഹസീൽ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനായ പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ പരിപാടിയുടെ മുഖ്യാതിഥി നമ്മുടെ തിരൂർ നിയോജകമണ്ഡലം MLA പ്രിയപ്പെട്ട കുർക്കോളി മൊയ്തീൻ സാഹിബ്, ഈ പരിപാടിയുടെ വിജയികളെ പ്രഖ്യാപിക്കുന്നത് സംസ്ഥ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൻ്റെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ബഹുമാനായ ഷെയ്ഖുനാ വാക്കോട് ഉസ്താദ്, സമ്മാനദാനം നിർവഹിക്കുന്നത് സുന്നി ബാലവേദി സംസ്ഥ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനായ ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദിനി. ഈ പരിപാടി നമുക്ക് സന്ദേശം നൽകുന്നത്, അനുമോദന പ്രഭാഷണം നടത്തുന്നത് സുന്നി ബാലയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സെയ്ദ് റാജി അലി ശിഹാബ് തങ്ങൾ. ഈ പരിപാടി വേദിയിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമുക്ക് നമ്മോട് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജർ മോയിൻകുട്ടി മാഷ്, ഡോക്ടർ NAM സർ കൊടക് അബ്ദുള്ള മാസ്റ്റർ, ബഹുമാനപ്പെട്ട സെൻട്രൽ കൗൺസിൽ സെക്രട്ടറി കൊടക് ഉസ്താദ്, ബഹുമാനായ CC മാനേജർ ഉസ്താദ് MA ചേളാരി, ബഹുമാനപ്പെട്ട KK ഇബ്രാഹിം ഉസ്താദ്, KT ഹുസൈൻകുട്ടി മുസ്ലിയാർ, അബ്ദുൽ ഖാദർ അൽകാസിമി സുന്നി ബാലവേദിയുടെ സംസ്ഥാന ചെയർമാൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റബിയുദ്ദീൻ വെന്നിയൂർ തുടങ്ങി എല്ലാ സംസ്ഥാന ഭാരവാഹികളെയും ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്മയുടെ വിളനിലമ്പാക്കി വിദ്യയുടെ വിത്ത് വിതച്ച് ബാലപടിയെ സുസ്ഥിരമാക്കിയ ബൈത്തുൽ ഹിക്കമിൻ്റെ വിജയനായകൻ പാണക്കാട് സെയ്ദ് അസീൽ അലി ശിഹാബ് തങ്ങൾ ആദരപൂർവ്വം അധ്യക്ഷ ഭാഷണത്തിനായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ,
ബഹുമാനീയനായ മറ്റു ഉസ്താദ്മാർ, മൊയ്തീൻ സാഹിബ് എം എൽ എ അവർകൾ, വിശിഷ്ടാതിഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, നമ്മൾ ഇന്നിവിടെ കൂടി ചേർന്നിട്ടുള്ളത് ഇക്ര ഖുർആൻ ടാലൻറ് ഷോയുടെ ഭാഗമായി പല മത്സരങ്ങളിലായി വിജയിച്ചവരുടെ ഫൈനലിലാണ് ഇന്നെത്തിയിട്ടുള്ളത്. യൂണിറ്റ് തലങ്ങളിൽ, പിന്നീട് റേഞ്ച്, ജില്ലാ തലങ്ങളിലൊക്കെ മത്സരങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇന്നിവിടെ കൂടി ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾ എത്തിയിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരും വിജയികളാണ്. ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് റണ്ണറപ്പും അല്ലാതെ ഈ പങ്കെടുത്ത 14 പേരുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള 14 പേരും നല്ലൊരു വിജയം കൈവരിച്ചവർ തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എങ്കിലും ഖുർആനുമായി ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഖുർആനുമായിട്ടുള്ള ബന്ധം നിലനിർത്താനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനൊക്കെയുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. ഇൻഷാല്ലാ പിന്നീട് നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുസ്ലിം യുവത്വത്തിൻ്റെ പടനായകനായി SKSSF സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ദീർഘകാലം അലങ്കരിച്ച് സമർക്കന്തിനെ കേരളക്കരയ്ക്ക് സമ്മാനിച്ച മുസ്ലിം കൈരളിയുടെ ആത്മീയ തേജസ് സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങളെ ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സ്നേഹപുരസരം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുസ്ലിം വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് അസീൽ അലി ഷിഹാബ്, ആദരണീയ ഉസ്താദ് വർക്കൗട്ട് മീറ്റിംഗ് കൈദി അവർക്കെ, ആദരണീയ ഉസ്താദ് ഡോക്ടർ ബഹദീൻ മുഹമ്മദ് നദ്വി സാഹിബ്, ബഹുമാനായ ഡോക്ടർ എൻ എം അബ്ദുൽ ഖാദർ സാഹിബ്, ബഹുമാനപ്പെട്ട മൊയിൻകുട്ടി മാസ്റ്റർ, ബഹുമാനപ്പെട്ട അബ്ദുള്ള മാസ്റ്റർ, ബഹുമാനപ്പെട്ട കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയ, എം എ ചെള്ളാരി അവർ, ഇബ്രാഹിം മുസ്ലിയ, ഹുസൈൻ കുട്ടി മൗലവി, അബ്ദുൽ ഖാദർ അൽ ഖാസ്മി, റബീബ്ദീൻ എന്നിവർ, മറ്റു SKSP പ്രിയങ്കര നേതാക്കളെ, വിശിഷ്ടാതിഥികളെ, ഉസ്താദുമാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇക്ര ഖുർആൻ ടാലൻറ് മത്സരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയ നേതൃത്വമായ സമസ്ത കലജമേഴത്തിലുള്ള ഇവിടെ മദ്രസ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സമസ്ത കേരള സുന്നി ബാലവിദ്യ. നമുക്കറിയാം, മദ്രസ വിദ്യാർത്ഥികളിൽ അവരുടെ പഠന വിഷയത്തിൽ എന്നതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും അവരെ പരിശീലിപ്പിക്കുവാനും കലാ സാഹിത്യ മേഖലകളിൽ അവരുടെ സർഗവാസനകൾ ഉണർത്തിക്കൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകുവാനും, അതുപോലെ തന്നെ ഇത്തരമൊരു സംഘടനാ സംവിധാനത്തിൽ കൂടി സംഘാടക മികവും നേതൃപാഠവും നൽകിക്കൊണ്ട് നമ്മുടെ ബാലി തലമുറയിൽ
ദീനി പ്രബോധന പ്രചരണ രംഗത്ത് അവരെ പ്രവർത്തന സജ്ജമാക്കുന്നതിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ നമ്മുടെ പാന്താവിൽ വരും തലമുറകളെ അടിയുറപ്പിച്ച് നിർത്തുവാനുമാണ് ഈ പ്രസ്ഥാനം കൊണ്ട് നമുക്ക് സാധ്യമാകുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഇസ്ലാമികമായ പുരോഗതിയും ആത്മീയ ചൈതന്യവും കേരളീയ മുസ്ലിം സമൂഹത്തെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആ സത്യമാർഗത്തിൽ അടിയുറപ്പിച്ചു നിർത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും ഉന്നത ശീർഷരായ അലിമീങ്ങൾ ഈ പ്രസ്ഥാനത്തെ സ്ഥാപിച്ചതും അവർക്ക് പിന്നിൽ കേരളത്തിലെ മുസ്ലിം സമൂഹ മുന്തണക്കം അണിനിരന്നുകൊണ്ട് ഉലമാക്കളും ഉമറാക്കളും കൈകോർത്തുകൊണ്ടുള്ള ദീനി സേവന പാരമ്പര്യമാണ് നമുക്കുള്ളത്. അത് ഇനിയും വരും കാലങ്ങളിലും പുതിയ തലമുറകളിലേക്കും പകർന്നു നൽകുന്നതിനുള്ള ആ അടിത്തറ നമ്മുടെ പിഞ്ചു വിദ്യാർത്ഥികളിലും വളർത്തുക എന്ന ലക്ഷ്യമാണ് എസ് കെ എസ് ബി വിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹന്മാരായ അലിമീങ്ങളുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയ നമ്മുടെ പോഷക സംഘടനകൾ എസ് കെ എസ് ബി വിയെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ്. അതിൻ്റെ ഭാഗമായി എസ് കെ എസ് പി വി ഒട്ടേറെ പ്രവർത്തന പദ്ധതികൾ നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളിൽ വലിയൊരു ആത്മീയ ചൈതന്യമാണ് വളർത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ റമദാൻ ഇഖ്ര ഖുർആൻ ടാലൻറ്റ് മത്സരത്തിൽ കൂടി അവരുടെ ഖുർആൻ പാരായണ മത്സരം സംഘടിപ്പിച്ചുകൊണ്ട് ഖുർആനുമായി കൂടുതൽ അടുക്കുവാനും ബന്ധപ്പെടുവാനും അതുപോലെ തന്നെ ഖുർആനിക അധ്യാപനങ്ങൾ വായിക്കുവാനും അത് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉത്തമ അനുയായിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ മുറുകെ പിടിച്ചുകൊണ്ട് മുത്തഖീങ്ങളാക്കി വളർത്തുവാനും അതുവഴി സ്വന്തം വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും പുതിയ തലമുറകളിലേക്കും അള്ളാഹുവിൻ്റെ മഹത്തായ ദീനിൻ്റെ വെളിച്ചം പ്രകാശിപ്പിക്കുക എന്ന ആ ഒരു വലിയ ദൗത്യമാണ് എസ് കെ എസ് ബിക്ക് നമ്മുടെ പിറ്റുമക്കളിൽ നൽകുവാനുള്ളത്. അതിനുള്ളൊരു മഹത്തായ ഒരു വേദിയായി ഈ ഒരു ഇഖ്ര ഖുർആൻ ടാലൻറ്റ് ഷോയിൽ കൂടി മികവ് പുലർത്തിയ നമ്മുടെ പിറ്റു വിദ്യാർത്ഥികൾക്ക് തുടർന്നും അവരുടെ പഠന രംഗത്തും ഇതുപോലെയുള്ള മറ്റു കലാസാഹിത്യ മേഖലയിലുമൊക്കെ ഉന്നതമായ പുരോഗതി കൈവരിച്ചുകൊണ്ട് അത് പരിശുദ്ധ ദീനിനും സമുദായത്തിനും ഉപകരിക്കുന്ന രീതിയിൽ അതുപോലെ തന്നെ സമസ്തക്കും നമ്മുടെ സംഘടനകൾക്കുമൊക്കെ നേതൃത്വം നൽകുവാനും അതുവഴി സമൂഹത്തിന് നന്മ പകരുവാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിന്ന് അനുമോദനങ്ങൾ ഏറ്റുമാകുന്ന നമ്മുടെ എല്ലാ വിജയികൾക്കെന്ന പോലെ ഇവിടെ പങ്കെടുത്തവർക്കുമൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ പഠന മേഖലയിലും പ്രവർത്തന രംഗത്തുമൊക്കെ തന്നെ ഈ എസ് കെ എസ് ബിയുടെ ഭാരവാഹികൾക്കും അതുമായി ബന്ധപ്പെട്ടവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അതുപോലെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാന്മാരായ ഉലമാക്കൾ ഉമറാക്കൾ സാദാത്തുക്കൾ പ്രവർത്തകർ ഏതാനും ആഴ്ചകൾ മുമ്പ് നമ്മോട് ഇവിടെ പറഞ്ഞു പോയ മഹാനായ വാബാട് ഉസ്താദ്
അതുപോലെ ജമ്മിയത്തുൽ മുഅല്ലിമീന്റെ നേതാവായിരുന്ന പുറങ്ങു മൊയ്തീൻ മുസ്ലിയ തുടങ്ങി ഒട്ടേറെ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സ്നേഹിതന്മാർ, നമ്മുടെ സംഘടനാ രംഗത്തുള്ളവർ, കഴിഞ്ഞ ദിവസം ഇബാദിൻ്റെ വളരെ സജീവ പ്രവർത്തകൻ അരീക്കോട്ടുള്ള ഒരു സഹോദരൻ നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരോടൊപ്പം അല്ലാഹു നമ്മെയും ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം കൊണ്ട് അല്ലാഹുവിൻ്റെ തിരുനാമത്തിൽ ഈ സംഗമം ഉദ്ഘാടനം നിർവഹിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾക്ക് മറ്റൊരു പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുള്ളതിനാൽ നമ്മുടെ മത്സരത്തിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുഖ്യാതിഥിയായോട് എത്തിച്ചേർന്നിട്ടുള്ള നിസ്വാർത്ഥ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകവും കേരള നിയമനിർമ്മാണ സഭയിലെ ന്യൂനപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദവുമായ ജനാബ് കുറുക്കോളി മൊയ്തീൻ സാഹിബ് എം എൽ എയെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വിജയികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബഹാദുർ ഉസ്താദിനെയും അബ്ബാസ് അലി ഷിഹാബ് തങ്ങളെയും അസീർ അലി ഷിഹാബ് തങ്ങളെയും സ്റ്റേജിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏറ്റവും ആദരണീയരായ ഈ മഹൽ സദസ്സ് നിയന്ത്രിക്കുന്ന പ്രിയനായ സയ്യിദ് അസീർ ഷിഹാബ് അലി ഷിഹാബ് തങ്ങളവർക്ക് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ച ഏറ്റവും ആദരണീയനായ പാലക്കാട് സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങളവർക്ക് വേദിയെ ധന്യമാക്കുന്ന പ്രിയങ്കരും ബഹുമാനീയരുമായിട്ടുള്ള പണ്ഡിതന്മാർ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദിമി, പ്രിയങ്കരായ പാലക്കാട് സയ്യിദ് റാജുൽ അലി ഷിഹാബ് തങ്ങൾ, പ്രിയനായ എൻ്റെ പ്രിയ കൂട്ടുകാരൻ കൂടിയായിട്ടുള്ള ഡോക്ടർ എൻ എ അബ്ദുൽ ഖാദർ സാഹിബ്, മറ്റു പ്രിയങ്കരായ ആദരണീയരും ബഹുമാനീയരുമായിട്ടുള്ള പണ്ഡിതന്മാരിൽ സംഗീതമാരിൽ പ്രിയപ്പെട്ട എൻ്റെ കുട്ടികൾ, ഈ മഹത്തായ ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നു. കൂടുതലായി ഞാനൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സുന്നി ബാലവേദി താഴെ തട്ടിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പാരായണ മത്സരം നടത്തി സർഗാത്മകമായി വളരെ ആനന്ദകരമായി അതിൻ്റെ എല്ലാ ഗുണമേന്മകളോടും കൂടി പാരായണം നടത്തി വിജയിച്ച ആളുകളിൽ നിന്ന് പ്രഗത്ഭരെയും അതിൽ നിന്ന് ഉന്നതരെയും അതിൽ നിന്ന് ഏറ്റവും ഉന്നതരെയുമാണ് ആളുകളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിജയികളായ ഈ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉന്നതങ്ങളിൽ നിർത്താൻ യോഗ്യരായിട്ടുള്ള ആളുകളുടെ പ്രഖ്യാപനം മാത്രമാണ് ഇവിടെ വെച്ച് നടക്കാൻ കഴിയുന്നത്. ഇവിടെ എത്തിച്ചേർന്ന കുട്ടികളെ ഒക്കെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം ഇങ്ങനെ മഹത്തായ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഉള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയും സുന്നി ബാലവേദിയുടെ സംസ്ഥാന കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ദീനി രംഗത്തെ സജീവമായി നിലനിർത്താൻ അതിൻ്റെ നിറസാന്നിധ്യമായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഭാവിയിലെ അതിൻ്റെ വിധേതാക്കളാകേണ്ട ആളുകളാണ് സുന്നി ബാലവേദിയിലെ പ്രവർത്തകന്മാർ, അംഗങ്ങൾ. എന്നുവെച്ചാൽ നാളത്തെ നമ്മുടെ പണ്ഡിതന്മാർക്ക് കളമൊരുങ്ങേണ്ട വിത്തിൻ്റെ പത്തായമാണ് ഈ വേദി, സുന്നി ബാലവേദി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ രീതിയിൽ ഉന്നത ശീർഷരായ പണ്ഡിതന്മാരെ സമുദായം നിങ്ങളിൽ പ്രതീക്ഷിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായി ഈ സന്ദർഭത്തിൽ ഞാനൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും കൂടുതൽ പരിശീലനങ്ങളിലൂടെ
ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് എല്ലാവരും ആര് ഒന്നാം തരക്കാരൻ എന്ന് ഇതിന് ജഡ്ജസിനെ കണ്ടെത്താൻ പോലും പ്രയാസപ്പെടുന്ന രീതിയിലേക്ക് എല്ലാവരും മികവുറ്റവരായി കടന്നു വരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികൾക്കും വ്യത്യസ്തങ്ങളായ കഴിവുകൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകമായി സർഗപരമായിട്ടുള്ള വാസനകൾ പലരിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകമായ ശ്രദ്ധേയമായ കഴിവുകൾ ഞാൻ ചെറിയ എൻ്റെ അനുഭവം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രദേശത്ത് കടങ്ങാത്തുകുണ്ടിൽ സംസാരശേഷിയില്ലാത്ത കേൾവിയില്ലാത്ത കുട്ടികളുടെ ഒരു സ്കൂളുണ്ടായി, ബദിര വിദ്യാലയം. അവിടെ പലപ്പോഴും ഞാൻ പോയിട്ടുണ്ടെങ്കിലും 2000 താങ്ങൂരിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായപ്പോൾ അതിന് കീഴിലൊരു സ്ഥാപനമായതുകൊണ്ട് ഒരു ഔദ്യോഗിക സന്ദർശനം അവിടെ വെച്ചു. അവിടെ 14 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അവിടെ വന്നു, അവർക്ക് മിഠായും സാധനങ്ങളൊക്കെ കരുതിയിട്ടാണ് പോയത്. പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റംഗങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല വളരെ താല്പര്യം തോന്നുന്ന അവരുടെ വേഷവിധാനവും അതേപോലെ തന്നെ നല്ല സുന്ദരക്കുട്ടപ്പന്മാരായ മക്കൾ ആദ്യം തന്നെ കയറി ചെന്ന് അവരെ അഭിവാദ്യം ചെയ്ത് ഞാൻ ആദ്യം കാണുന്ന ഏകദേശം ഒരു 10, 14, 15 വയസ്സ് പ്രായം തോന്നുന്ന കുട്ടിയോട് പേരെന്താണ് എന്ന് ചോദിച്ചു. അവിടെയുള്ള അവരുടെ അധ്യാപിക പറഞ്ഞു, സാറേ ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞു. ഞാനും എനിക്കും ഒരു സങ്കോചമുണ്ടായി, ഞാനിത് അറിയാതെ ചോദിച്ചു പോയോ എന്ന്. പക്ഷെ ആ ടീച്ചർ കുട്ടിക്കരഞ്ഞു. എൻ്റെ ചുണ്ടിൻ്റെ ചലനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുട്ടി 15, 16 ഒക്കെ വയസ്സ് തോന്നിക്കുന്ന വലുപ്പമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി കീശയിൽ നിന്ന് ഇങ്ങനെ തപ്പിയെടുത്ത് ഒരു ചോക്കിൻ്റെ കഷ്ണം കൊടുത്തു. എന്നിട്ട് മേശമേലിൽ ഡെസ്കുമേലിരിക്കുന്ന സ്ലേറ്റ് എടുത്തിട്ട് ഞാൻ പിടിച്ചിട്ട് എന്തോ വരച്ചു. എന്നിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ട് കാണിച്ചു തന്നു. ആ കുട്ടിയുടെ പേര് എഴുതിയിരിക്കുന്നു നവാസ്. ആ ടീച്ചറിൽ കണ്ടപ്പോൾ അങ്ങ് കരഞ്ഞുപോയി, പൊട്ടിക്കരഞ്ഞു. ടീച്ചർക്ക് പോലും ആ കുട്ടിക്ക് എൻ്റെ ഈ ചോദ്യത്തിന് മറുപടിയായി എഴുതാൻ കഴിയും, അങ്ങനെ ഒരു കഴിവ് ആ കുട്ടിക്ക് ചുണ്ടിൻ്റെ ചലനങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന് ടീച്ചർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും ആകെ ഭയപ്പെട്ടു, ഒരു അബദ്ധം ചെയ്തു പോയോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതേപോലെ എനിക്കൊരു അനുഭവം എൻ്റെ കുട്ടിക്കാലത്താണ്. പഴയ കാലത്ത് 2 രൂപ നോട്ട് കുറേ വലുപ്പം ഉള്ളതായിരുന്നു. ഇന്നത്തെ 100 നോട്ടിൻ്റെയൊക്കെ 100 നോട്ടിൻ്റെയൊക്കെ വലുപ്പം ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് ഒരു 80 തുടക്കത്തിലെ മറ്റോ 2 രൂപയുടെ നോട്ടിന് ഒരു വലുപ്പം കുറച്ചു പുതിയതിറക്കി. കണ്ടോട്ടെ മുസ്ലിയാർ എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ള നാട്ടിൽ. മുഹമ്മദ് മുസ്ലിയാർ, സെയ്ദാലി മുസ്ലിയാർ അധികം ഒരു കച്ചവടം ചെയ്തിരുന്നു. ചട്ടി, കരം, കുടുക്ക, കയർ, ഇങ്ങനെയുള്ള പിക്കാസ് ഇങ്ങനെയുള്ള പണിയായുധങ്ങളും മറ്റും ഒക്കെ ആയിരുന്നു കടയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തോ കുട്ടികൾ മിഠായി വാങ്ങിച്ചിട്ട് ഈ 2 രൂപയുടെ എന്തോ സാധനം വാങ്ങിച്ച് കൊടുത്തപ്പോൾ തന്നെ ആ 2 രൂപയുടെ നോട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തടവിയിട്ട് ഓ 2 നോട്ട് പുതിയതിറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ഇദ്ദേഹം പറയുകയാണ്. ഈ നോട്ട്, ഇത്രയും ചെറിയൊരു നോട്ട് ഇറക്കിയത് മൂപ്പരെ മുമ്പിൽ ആദ്യമായി പ്രത്യക്ഷ കാണുകയാണ്. പക്ഷെ അത് കാണാനുള്ള കഴിവ് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. നമുക്ക് കണ്ണുണ്ട്, എല്ലാ യോഗ്യതകളും ഉണ്ട് എന്ന് പറയുന്നവർക്ക് പോലും പലതും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എൻ്റെ കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാം കാണാൻ കഴിയണം. അതുകൊണ്ട് ഖുർആനിലൂടെ, ഖുർആനിലെ വരികളിലൂടെ, വരികൾക്കിടയിലൂടെ കാണാൻ കഴിയേണ്ടതുണ്ട്. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എന്നെ ഏൽപ്പിച്ച ഒരു ചുമതല ഞാൻ നിർവഹിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ നിങ്ങളുടെ ഈ മത്സരത്തിൽ വിജയികളായിട്ടുള്ള 1, 2, 3 സ്ഥാനക്കാരെ പ്രഖ്യാപിക്കാനുള്ള ഒരു വലിയ ചുമതല ഈ എളിയവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സയ്യിദുമാരും പണ്ഡിത ശിരോമണികളും ഒക്കെയുള്ള ഈ സദസ്സിൽ വെച്ച് എൻ്റെ കുട്ടികളെ, നിങ്ങളുടെ ആ പേരുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസ് IQ 003 മുഹമ്മദ് അൻസഫ് PP മലപ്പുറം ഈസ്റ്റ്. സെക്കൻഡ് പ്രൈസ് IQ 005 അദ്നാൻ മുഹമ്മദ് TK പാലക്കാട്. തേർഡ് പ്രൈസ് IQ 006 മുഹമ്മദ് ഷാനിദ് VP മലപ്പുറം ഈസ്റ്റ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിജയികൾക്ക്
സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനരായ സെയ്ദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ്, സെയ്ദ് അസീൽ അലി ഷിഹാബ് തങ്ങൾ, സെയ്ദ് റാജി അലി സാബ് തങ്ങൾ, ബഹുമാന്യനായ വക്കാട് ഉസ്താദ് എന്നിവരെ സ്റ്റേജിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഒന്നാം സ്ഥാനം നേടിയ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ മുഹമ്മദ് അൻസഫ് പി പിക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ ഗോൾഡ് കോയിൻ നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ഷിഹാബ് തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുഹമ്മദ് അൻസഫ് പി പി. ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെ 2021 വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹമ്മദ് അൻസഫ് പി പി, മലപ്പുറം ഈസ്റ്റ് ജില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇക്ര ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫിനാലെ ടൈറ്റിൽ വിന്നർക്കുള്ള മെമെന്റോ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഭിവന്ദ്യ നായകൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളുടെ പേരിൽ പ്രകാശിതമായ സ്മരണിക സുനിബാലവേദിയുടെ ഉപഹാരമായി ബഹുമാനപ്പെട്ട സുപ്രഭാതം മാനേജിംഗ് എഡിറ്റർ നവാസ് പൂനൂർ സാർ സ്പോൺസർ ചെയ്ത ആ പുസ്തകം വിതരണം ചെയ്യുന്നതിന് വേണ്ടി വക്കോട് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പാലക്കാട് ജില്ലയുടെ അദ്നാൻ മുഹമ്മദ് പി കെ. സ്മരണിക നൽകുന്നതിന് വേണ്ടി ആദരണീയനായ എം എൽ എ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ മുഹമ്മദ് ഷാനിദ് വി പി. മൂന്നാം സ്ഥാനത്തിന്റെ ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടി എസ് കെ എസ് ബി വി സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് അസീൽ അലി ഷിഹാബ് തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഇഖ്റ ടാലന്റ് ഷോ, ഇഖ്റ എന്നുള്ള ഖുർആനിൽ പലതവണ വന്ന ഒരു പദമാണ്. അതേ അർത്ഥത്തിൽ വേറൊരു പദം വന്നിട്ടുണ്ട്, ഊത്തുലു എന്നാണ്. രണ്ടിൻ്റെയും അർത്ഥം നിങ്ങൾ ഖുർആൻ ഓതണം, പാരായണം ചെയ്യണം. ഇഖ്റ ബിസ്മി റബ്ബിക, ഇഖ്റ വറബ്ബുക്കൽ അക്രം, ഊത്തുലു മാ ഉഹിയ ഇലൈക മിർ റബ്ബിക,
إنما أمرت أن أعبد رب هذه البلدة الذي حرمها وله كل شيء وإليه ترجعون وأن أتلو القرآن الله هنا ايغنا كان ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു വൻ അത്ലുൽ ഖുർആൻ ഞാൻ ഖുർആൻ ഓതണമെന്നും എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ഉത്ലു മാ വഹയയിലേക്ക് നിങ്ങൾക്ക് വഹയായി ലഭിച്ച ഖുർആൻ നിങ്ങൾ ഓതണം പാരായണം ചെയ്യണം കേവല പാരായണം മാത്രമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് എല്ലാ അർത്ഥത്തിലും ഖുർആൻ ആശയമറിഞ്ഞ് അർത്ഥമറിഞ്ഞ് ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ വചനമാണെന്ന പവിത്രത ബോധം മനസ്സിലുണ്ടായി അങ്ങനെയൊക്കെ വേണം ഖുർആൻ്റെ ശരിയായ സ്റ്റാറ്റസ് ഒരിടത്ത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ ഖുർആൻ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ ലറൈതഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യതില്ലാ ഈ ഖുർആൻ ഹിറാ ഗുഹയിൽ നബിതങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ഇറങ്ങിയത് ഇതിന് പകരം നമ്മളൊരു മലയിലായിരുന്നു ഇത് അവതരിപ്പിച്ചിരുന്നത് എങ്കിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ ലറൈതഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യതില്ലാ അള്ളാഹുവിൻ്റെ ഭയം അത് കിടുകിടാ വിറക്കുമായിരുന്നു അത് പൊട്ടിപ്പിളരമായിരുന്നു അള്ളാഹുവിൻ്റെ പ്രകാശം അവതരിച്ചപ്പോഴാണല്ലോ തൂർ പർവ്വതം പൊട്ടിത്തെറിച്ചത് അത് ഖുർആൻ വേറെ സ്ഥലത്ത് പറഞ്ഞത് ഖുർആൻ്റെ ഒരു സവിശേഷത മനുഷ്യരാശിയുടെ അവസാനം വരെ അള്ളാഹു അത് സംരക്ഷിക്കുമെന്ന് സ്വയം ഏറ്റെടുത്തിരിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ നേരത്തെയും ഇറങ്ങിയിട്ടുണ്ട് അതൊക്കെ അതിൻ്റെ ആളുകൾ അതിൽ സ്വേച്ഛാധിപത്യവും ഏകാധിപത്യവും തോന്നിവാസവും നടത്തിയത് അപ്രായോഗികമാക്കി ദുർബലമാക്കി എന്നാൽ അതുകൊണ്ട് അള്ളാഹു ഈ കിതാബിൻ്റെ ശേഷം ഈ റസൂലിൻ്റെ ശേഷം ഇനി റസൂൽ വരാനില്ല സകല ലോകത്തും ഈ വെളിച്ചം ശാശ്വതമായി നിലനിൽക്കണം എന്ന് തീരുമാനിച്ച് ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റവ ഇന്നാ ലഹു ലഹാഫിളൂൻ ആ ഖുർആൻ്റെ വാഹകരാണ് നിങ്ങളൊക്കെ അതിൻ്റെ പ്രാഥമിക അധ്യായമാണിത് സംരംഭമാണിത് ഇനി നിങ്ങൾ തുടർച്ചയായി ജീവിതയാത്ര അവസാനിക്കുന്നതുവരെ ഖുർആൻ്റെ ശക്തരായ വാഹകരാകണം അള്ളാഹു നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഖുർആനികമായ വിജ്ഞാനവും തെളിച്ചവും വെളിച്ചവും ഹൃദയ വിസ്തൃതിയും വികാസവും ഒക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ സർവവിധ വിജയവും ആശംസിക്കുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഈ വേദിയിൽ അനുഗ്രഹ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എസ് കെ ജെ എം സി സിയുടെ ജനറൽ സെക്രട്ടറിയും സമസ്ത കേന്ദ്ര മുഷാവറാംഗവുമായ സമസ്തയുടെ ദൈക്ഷണീക മുഖവുമായ ഉസ്താദ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ മാതാവിൻ്റെ പരിപാടിയെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നു ബഹുമാന്യരായ സൈദുമാക്കളുടെ സഹപ്രവർത്തകർ ഏറെ പ്രിയപ്പെട്ടാണ് വിദ്യാർത്ഥികൾ. അള്ളാഹു ഉയർത്തുകൂടും ഒരു പുണ്യാമലായി അവനിൽ നിന്ന് സ്വീകരിക്കുമാറാണ്. നമ്മുടെ ജീവിത യാത്രയിൽ ഇതൊരു വെളിച്ചമായി ഇതൊരു മാർഗദർശകമായി അള്ളാഹു സുബ്ഹാനഹുവതആല നിലനിർത്തി തരുമാറാകട്ടെ. ഖുർആൻ എല്ലാ കാലത്തും തുടക്കം മുതൽ വെല്ലുവിളികൾ നേരിടുകയാണ് നമുക്കൊക്കെ അറിയുന്നതാണ്. പക്ഷേ ഖുർആനെ അടിച്ചു ഒതുക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അത് അതേക്കാൾ ഉയർന്നു വരുന്നതാണ് നമുക്ക് കാണുന്നത്. ഇന്ന് പാശ്ചാത്യ ലോകം അടക്കം ഭയപ്പെടുന്നത് ഖുർആനെയാണ്. മാറിവരുടെ ലോകത്ത് ഒരു ഗ്രന്ഥത്തെയും ഭയപ്പെടുന്നില്ല, ഖുർആനെയും ആ ഖുർആൻ്റെ ആശയങ്ങളെയുമാണ്. അത് പരമാവധി അതിനെ നമസ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അതിങ്ങനെ തെളിച്ചം നിറഞ്ഞുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് അത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അതിൻ്റെ അനുയായികൾ വർദ്ധിച്ചു വരുന്നതാണ് കാണുന്നത്. അതിൻ്റെ ശരിയായ അനുയായികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാണ്. ഈ പരിപാടിക്ക് പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മാത്രം തരവാന മുഹമ്മദ് ഷാനിദ് വി പി മലപ്പുറം ഈസ്റ്റ്. മുഹമ്മദ് അബ്ദുള്ള കെ വി കോഴിക്കോട്. അൻസിഫ് മുഹമ്മദ് പി പി വയനാട്. മുഹമ്മദ് മിഷാൽ
വയനാട്. മിസ്ഹബ് മലപ്പുറം വെസ്റ്റ്. മുഹമ്മദ് മുസമ്മിൽ എറണാകുളം. യഹിയ നൗഫൽ തൃശൂർ. മുഹമ്മദ് ആദിൽ പി ടി പാലക്കാട്. മുഹമ്മദ് ജസീം കോഴിക്കോട്. ആദിൽ മുഹമ്മദ് മലപ്പുറം വെസ്റ്റ്. ഉമറുൽ ഫാറൂഖ് എറണാകുളം. അമീർ ബിൻ സ്വാലിഹ് തൃശൂർ. അദ്നാൻ മുഹമ്മദ് പാലക്കാട്. മുഹമ്മദ് അൻസഫ് മലപ്പുറം ഈസ്റ്റ്. ഈ സംഗമത്തിൻ്റെ രണ്ട് വാക്ക് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി എൻ എം അബ്ദുൽ ഖാദർ സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. ഒരുപാട് പേര് ഇനിയും ആശംസകൾ അർപ്പിക്കാറുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ സംസാരിക്കുന്നത്. ഖുർആൻ വളരെ ആകർഷകമായ രൂപത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടിയുള്ള കഴിവ് നേടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും അനുകൂല്യമായ ഒരു അനുഗ്രഹമാണ് എന്ന് പറയേണ്ടതില്ല. ഖുർആൻ പാരായണം എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സുകളെ തന്നെ പരിവർത്തിപ്പിച്ചെടുക്കാൻ വേണ്ടി പര്യാപ്തമായിട്ടുള്ള ഒരു വളരെ വലിയ ഒരു സംഗതിയാണ്. നമുക്കറിയാം ഖുർആൻ പാരായണം കേട്ട മാത്രമേ ഇസ്ലാം മതം വിശ്വസിച്ച സംഭവങ്ങളൊക്കെ നമുക്ക് പഴയകാലത്ത് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഖുർആൻ പാരായണത്തിൽ ഇത്രയും വശ്യമായ രീതിയിൽ പാരായണം ചെയ്യാനുള്ള കഴിവ് നേടി അതിൻ്റെ മത്സരത്തിൽ വിവിധ സ്റ്റേജുകളിലൊക്കെ ഔന്നത്യം നേടി ഇവിടെ എത്തി അവസാനം ഗ്രാൻഡ് ഫിനയിൽ എത്തിയിട്ടുള്ള എല്ലാവരെയും ഒരേപോലെ അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളെല്ലാവരും വളരെ മികച്ചവർ തന്നെയാണ് ഈ ഖുർആൻ പാരായണത്തിൻ്റെ കാര്യത്തിൽ. അതിൽ ഒരു ഗ്രാൻഡ് ഫിനാലയിൽ ഒരു 1-2-3 എന്നുള്ള ഗൈഡിങ് നിർവഹിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരേപോലെ യോഗ്യരും എല്ലാവരും കഴിവുറ്റവരുമാണ്. എല്ലാവരെയും അകമഴിഞ്ഞ് അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും. പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് മൂന്ന് സലാത്തോടുകൂടി ഈ സംഗമം അവസാനിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലൈഹി മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.